ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ മോളി സജി. വെൽക്കം ടു മോളി സ്പെഷ്യൽ കുക്കിംഗ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലെല്ലാം വളരെ ഫേമസ് ആയ പൂരിയാണ്. പൂരി ആൻഡ് കടലക്കറി. നമ്മുടെ നാട്ടിലെ തേങ്ങ വറുത്തരച്ച് വെച്ച കടലക്കറിയും പൂരിയുമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി. അപ്പം നമുക്ക് പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഞാനിവിടെ 1 കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 2 ടീസ്പൂൺ നെയ്യാണ്. പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നെയ്യ് ഇട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റും നല്ല സ്മൂത്തുമായിട്ടുള്ള പൂരി കിട്ടും. നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ഇട്ടു. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴയ്ക്കുക. നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്നതിലും ഇച്ചിരി നല്ല സോഫ്റ്റായിട്ട് ഇത് കുഴയ്ക്കും. ഇത് 5 മിനിറ്റ് നിർത്താതെ നമ്മൾ നന്നായിട്ട് സോഫ്റ്റ് ആകുന്നിടം വരെ ഇത് കുഴച്ച് എടുക്കണം. കുഴച്ചെടുത്ത് നമ്മൾ ഒരു 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. എങ്ങനെ കുഴയ്ക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ വെള്ളം ആദ്യം ഒത്തിരി ഒഴിക്കരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഏകദേശം ഒരു കണക്ക് വെച്ച് ഒഴിച്ച് നോക്കുക. അപ്പോൾ അതൊക്കെ കുഴച്ച് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചുകൊണ്ടിരിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ അറിയാമല്ലോ ഏകദേശം നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഒഴിക്കുന്ന അതിലും ഇച്ചിരൂടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. കുഴയ്ക്കുമ്പോൾ നമ്മുടെ ഇതുപോലെ ഇരിക്കണം. ഇതുണ്ടോ, എൻ്റെ കയ്യിൽ ഒട്ടുന്നില്ല, അതേ രീതിയിൽ വരണം. ഇനി നമ്മളിതിനെ നിർത്താതെ 5 മിനിറ്റ് നമ്മൾ നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കുക. നമ്മളിത് ഈ ഗ്ലാസ്സിന് 1 ഗ്ലാസ് എടുത്തായിരുന്നു. 3/4 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു. 1/4 ഗ്ലാസ് വെള്ളം ബാലൻസ് ഉണ്ട്. അതാണ് ഇതിൻ്റെ കണക്ക്. 1/2 കിലോയ്ക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം. അത് കുറേശ്ശെ ഒഴിച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എല്ലാം കൂടെ നമ്മൾ 3/4 ഗ്ലാസ് വേണമെന്ന് 3/4 ഗ്ലാസ് ഒഴിക്കരുത്. ആദ്യമേ നോക്കി പതുക്കെ കുറേശ്ശെ ഒഴിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പൂരി ഡോ ബിൽക്കുൽ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് നമ്മളിനി ഇങ്ങനെ കുഴച്ചിട്ട് 1/2 മണിക്കൂർ റെസ്റ്റ് വെക്കാൻ പോവാണ്. ആ സമയത്ത് ഇത് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കടലക്കറി ഉണ്ടാക്കാനുള്ളത് നോക്കാം. കടലക്കറിക്ക് വേണ്ടി നമ്മളിനി ഇവിടെ ഞാൻ ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഓവർനൈറ്റ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇതിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ നന്നായിട്ട് വേകണം. ഇതുണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ വെന്ത് കിട്ടണം. അപ്പം നമ്മളിത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം കുക്കറിൽ നേരത്തെ വെള്ളം ഒഴിച്ച് ഈ കടലയുടെ മുകളിൽ വെള്ളം നിൽക്കത്തക്ക ഇതിൽ വെള്ളം ഒഴിച്ച് ആദ്യം ഒരു സീറ്റ് ഫുള്ളിൽ ഒരു ഗ്യാസ് വെച്ച് ഒരു സീറ്റ് വന്നതിന് ശേഷം ഒരു 15 മിനിറ്റ് കൂടെ നമ്മളിത് വേവിക്കണം. ഇത് വേവിക്കുമ്പോഴേ അപ്പോഴേ ഈ പരുവത്തിൽ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അങ്ങനെ വേവിച്ചെടുത്ത കടലയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് കടലക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മുടെ കടല വെന്ത് റെഡി ആയിട്ടിരിക്കുകയാണല്ലോ. ഇനി അതിനകത്ത് ഇടാനുള്ള മസാലയും എല്ലാം നോക്കാൻ പോവാണ്. അപ്പം നമ്മൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ പാൻ ചൂടായി. ഇനി നമ്മൾ പാനിലേക്ക് 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിക്കുന്നത്. നമ്മളിപ്പോൾ കോക്കനട്ടിന് വറക്കാൻ പോകണം. അപ്പോൾ തേങ്ങ വറക്കാൻ പോകും. അപ്പോൾ കോക്കനട്ട് ഓയിൽ 1 ടീസ്പൂൺ ഒഴിച്ചു. ഇതിലേക്ക് നമ്മൾ തേങ്ങ ചിരകിയത് അര മുറി തേങ്ങ ചിരകിയതാണ് ഇതിലേക്ക് ഇടുക. ഇതിന് ഗ്യാസ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുവാണ്. അതിന് ശേഷം ഇത് നന്നായിട്ട് വറുത്തെടുക്കുക. തേങ്ങ വറുത്തെടുക്കുക. തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നതിനും വരെ വറുത്തെടുക്കാം. Hello, can you say your introduction again? Hi friends. Hi Donna. Hi dear friends. അപ്പം നമ്മുടെ തേങ്ങ ഓൾമോസ്റ്റ് ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ നന്നായിട്ട് ചോപ്പ് ചെയ്തിരിക്കുന്ന ഒരു സവാള ഇതുണ്ട്, ഇത്ര ഫൈനായിട്ട് ചോപ്പ് ചെയ്തിരിക്കുന്നതാണ്. അത് പെട്ടെന്ന് അപ്പം മൂത്ത് കിട്ടും. പിന്നെ ഇതിലേക്ക് നമ്മൾ 1 തണ്ട് കരിവേപ്പില, പിന്നെ 2 ഇഞ്ച് നീളമുള്ള ഒരു ഇഞ്ചി കഷ്ണം, ഒരു 6
ചുള വെളുത്തുള്ളി അതും നമ്മൾ ഫൈനായിട്ട് ചോപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അതും ഇതിൻ്റെ കൂടെ തന്നെ വറുത്തെടുക്കുക. ചോപ്പ് ചെയ്തായതുകൊണ്ട് പെട്ടെന്ന് വറുത്ത് കിട്ടും. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് വറുത്തെടുക്കാം. തീ കുറച്ച് വെക്കുക, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പം നമ്മുടെ തേങ്ങ ഓൾമോസ്റ്റ് മൂത്ത. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അപ്പം കുറച്ചിട്ടാൽ മതി. അടുത്തത് നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ഇടുക. ഇത് നന്നായിട്ട് ഇളക്കി ഇത് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നിടം വരെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഓൾമോസ്റ്റ് വാങ്ങാറായി. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല കൂടെ ആഡ് ചെയ്തു. മിക്സ് ചെയ്യുക. നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോകണം. ഇത് ഇനിയിപ്പോൾ തണുക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ട് നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പം ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വേണ്ടി വെക്കാൻ പോകണം. അതിന് ശേഷം പിന്നെ നമുക്ക് അരച്ചെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു. ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക്, കാരണം നല്ല ചൂടായതുകൊണ്ട് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് ഇത് മാറ്റുക. എന്നിട്ട് നിരത്തി വെക്കുക. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് തണുത്ത് കിട്ടും. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. പാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പാൻ അടുപ്പത്ത് വെച്ച് പാൻ ഓൾറെഡി ചൂടായിട്ടിരിക്കുന്നത്. അപ്പം നമ്മളതിലേക്ക് 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. ഇനി നമ്മളിവിടെ കടുക് താളിക്കാൻ പോകണം. ഇനി നമുക്ക് ഈ മസാല മിക്സ് ഇതിനകത്തായിട്ട് ഒഴിക്കുക, ഒരു കടല മിക്സ് ചെയ്യുക. അത്രേ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പം നമ്മളിവിടെ കടുക് താളിക്കാൻ പോകണം. 1/2 ടീസ്പൂൺ കടുക് ഇടുക. കടുകിന് പകരം കടുക് ഇവിടെ ഓപ്ഷനിലാണ്. അതിന് പകരം വേണം ജീരകം വറുത്താലും മതി. കടുകിന് പകരം ജീരകം ഇട്ടാലും മതി. ഇപ്പം നമ്മളിവിടെ കടുകാണ്, നമ്മുടെ നാട്ടിലെ കടുകാണല്ലോ സാധാരണ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കടുകിട്ടു. കടുക് പൊട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടി. ഇനി നമ്മളിതിലേക്ക് ഉള്ളി ഫൈനായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ഇടുക. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഇടുക. കറിവേപ്പില നന്നായിട്ട് വറുത്തെടുക്കുക. ഉള്ളി നല്ല ബ്രൗൺ കളർ ആകുന്നിടം വരെ, ഡാർക്ക് ബ്രൗൺ ആകുന്നിടം വരെ വറുത്തെടുക്കുക. വേണമെങ്കിൽ ശകലം ഓയിലും കൂടെ ഒഴിച്ചാലും കുഴപ്പമില്ല. അല്പം ഒരു 1/2 ടീസ്പൂൺ കൂടെ ഓയിൽ ഒഴിക്കുകയാണ്. കോക്കനട്ട് ഓയിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. കാരണം തേങ്ങയൊക്കെ അരച്ച തേങ്ങയുടെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ, നല്ല ഫ്ലേവർ കിട്ടണമെങ്കിൽ കോക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഇത് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക. ഓൾമോസ്റ്റ് ഒരു 1/4 ഗ്ലാസ് വെള്ളം ആവശ്യമുണ്ട് ഇത് അരച്ചെടുക്കാൻ. നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ കടുക് താളിച്ച ആ പാനിൽ തന്നെ നമ്മുടെ ഈ കോക്കനട്ട് നന്നായിട്ട് ഫൈനായിട്ട് വറുത്ത് നമ്മൾ അരച്ചെടുത്തിരിക്കുകയാണ്. ഇത് ഈ പരുവത്തിലേക്ക്, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതുപോലെ അരച്ചെടുക്കുക. വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് അരയ്ക്കുക. ഞാനിവിടെ 1/2 ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചു. ഇത്ര നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി എല്ലാം നമ്മൾ വറുത്ത സാധനങ്ങളാണ് ഇപ്പോൾ അരച്ചിരിക്കുന്നത്. ഇനി വെള്ളം ഒഴിച്ചുകൊണ്ട് അതിൻ്റെ ആ പച്ചച്ചൊവ ഒന്ന് മാറാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് അപ്പം എന്താ ഇങ്ങനെ സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അതുപോലെ അത്രയും ഒരു 2 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ മിക്സി ഒന്ന് കഴുകി ആ വെള്ളം കൂടെ, 1 ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. നമ്മളിപ്പം വെള്ളമില്ലാതെയാണല്ലോ നമ്മളിപ്പം വെച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് വെള്ളം പറ്റിച്ചാണ് വെച്ചിരിക്കുന്നത്. കടലയിൽ നമ്മളിപ്പോൾ ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ല, നമ്മൾ ഉപ്പിടണം. കടലയിൽ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിലേക്ക് നമുക്ക് കടല ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക എല്ലാം കൂടെ. അപ്പം നമ്മുടെ തേങ്ങ അരച്ച് വെച്ച കടലക്കറി, നല്ല സൂപ്പർ കടലക്കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഇനിയിപ്പം ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇനി കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യാം. ഞാനൊരു 1/2 ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, കാരണം ഗ്രേവി കുറവാണ്. നമുക്ക് പൂരിയുടെ കൂടെ കഴിക്കാനുള്ള അപ്പോൾ ഇച്ചിരി ഗ്രേവി കൂടുതൽ വേണം. ഇതൊന്ന് സിമ്മിൽ വെച്ച് നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കടലക്കറി ഇതേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് തിളച്ചു. തേങ്ങ വറുത്തരച്ചുകൊണ്ട് തിളച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഡ്രൈ മാംഗോ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഡ്രൈ മാംഗോ പൗഡർ അല്ലെങ്കിൽ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ടൊമാറ്റോ വേണമെങ്കിൽ ഒരു ടൊമാറ്റോ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ അതിന് പകരം പുളിക്ക് വേണ്ടിയിട്ട് ഡ്രൈ മാംഗോ പൗഡർ ഒരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് മിക്സ് ചെയ്ത് നമുക്കിത് വാങ്ങാം. അത് ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഡ്രൈ മാംഗോ പൗഡർ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, വാങ്ങാൻ കിട്ടും. ഇവിടെ എല്ലാ കടലക്കറിയിലും ഇവർ ഉപയോഗിക്കുന്നതാണ് ഡ്രൈ മാംഗോ പൗഡർ. അതുകൂടി ഇടുമ്പോൾ വളരെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ചെറിയൊരു പുളിയും ഒക്കെ ആയിട്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പം നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോണേ. ഗ്യാസ് ഓഫ് ചെയ്തു. മൊത്തം പോയി ഒന്ന് ചോട് തന്നെ കറുതൂങ്ങി മൊത്തം പോയി. സാര ഒരു സ്ഥലത്ത് എടുത്തിടുമ്പോൾ അടുത്ത സ്ഥലം പോകും. ഇനിയിപ്പോ ഇവിടെ കാണീര് उधर को रखो, फिर मेरा हाथ फिर लगेगी, फिर नीचे गिरेगी. चलो फोटो खींचने टाइम में छोटा पात्र नहीं चाहिए. ഇങ്ങനെ ഫോട്ടോ എടുത്തതിൻ്റെ. അപ്പം നമ്മുടെ കടലക്കറി റെഡിയായി. ഇപ്പം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിനകത്ത് നമ്മുടെ കടുക് താളിച്ചതും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇപ്പോൾ ഇതേ കാണാമല്ലോ, കടുക് താളിച്ചതും നല്ല കരിവേപ്പില വറുത്തതെല്ലാം മുകളിൽ കിടക്കുന്നതാണ്. അപ്പം ഇത് വളരെ ടേസ്റ്റിയാണ്, വളരെ ന്യൂട്രീഷ്യസ് ആണ്. എല്ലാവരും ഉണ്ടാക്കി ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്നും കൂടെ ഉണ്ടാക്കി. ഇച്ചിരി സമയം എടുക്കും, തേങ്ങ വറക്കാനും അരയ്ക്കാനൊക്കെ ഇച്ചിരി സമയം എടുക്കുന്നു മാത്രം. പക്ഷേ ഇത് വളരെ ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക എല്ലാവരും. അപ്പം നമ്മൾ പൂരിയും കൂടെ തന്നെ അടുത്ത് ഉണ്ടാക്കാൻ പോകുന്ന പൂരിയും കൂടെ ഉണ്ടാക്കിയിട്ട് ബാക്കി കാണിക്കാം. അപ്പം നമ്മുടെ പൂരി ഡോ വളരെ സോഫ്റ്റായിട്ട് അത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ടെടുത്താണ്. ഇനി നമുക്കതിങ്ങനെ നീളത്തിൽ പരത്തിയെടുക്കാം. നീളത്തിലിങ്ങനെ ഉരുട്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ബോൾ ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്. ഇനി നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിൽ ചെറിയ ബോളുകളാക്കി ആദ്യം ഉണ്ടാക്കി വെക്കാം. എല്ലാ ബോളുകളും ഒരേ ഷേപ്പിൽ ഉണ്ടാക്കുക. ഇങ്ങനെ നല്ലതായിട്ട് ഉരുട്ടി എല്ലാം വെക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്. നല്ല റൗണ്ടായിട്ട് നന്നായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ അതേ നമ്മൾ മൊത്തം ബോളുണ്ട്, ഓൾമോസ്റ്റ് 25 ബോൾസ് ഉണ്ട്. അപ്പം നമുക്ക് ഒരു 25 1/2 കിലോ കൊണ്ട് നമുക്കൊരു 25 പൂരി കിട്ടും. അപ്പം നമ്മൾ ഈ ബോൾ ഉണ്ടാക്കാവുന്ന സമയത്ത് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിന് വേണ്ട ഓയിൽ നമ്മൾ ഹീറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ബോൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഓയിലും ചൂടായിട്ടിരിക്കും. ഇപ്പം നമ്മുടെ ഓയിൽ ചൂടായിട്ടിരിക്കുകയാണ്. പൂരി നന്നായിട്ട് മുങ്ങത്തക്ക രീതിയിലുള്ള ഓയിൽ വേണം. അപ്പം ഒരു ഓൾമോസ്റ്റ് ഒരു 3/4 ലിറ്റർ ഓയിൽ വേണം. അപ്പം നമ്മൾ ഓയിൽ റെഡി ആയിട്ടിരിക്കുന്നത് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിലേക്ക് നമ്മൾ ഈ ചൂട് ഓയിലാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്, പൊടി തൂക്കുന്നില്ല. ഓയിലിപ്പോൾ നല്ല ഫുൾ ഫ്ലെയിമിൽ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ നല്ല മീഡിയം ടു ഫുൾ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ പെട്ടെന്ന് പൊങ്ങിക്കിട്ടും. പലർക്കുള്ള കംപ്ലൈൻ്റാണ് പൂരി പൊങ്ങിക്കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ ഇത് ഇങ്ങനെ ഇത്രയും ഷേപ്പിൽ പരത്തിയെടുക്കുക. പിന്നെ എപ്പോഴും ഇതിൻ്റെ സൈഡ് നന്നായിട്ട് മിഡിലിൽ അധികം പരത്താതെ സൈഡ് നല്ല കട്ടി കുറഞ്ഞ് പരത്തിയെടുക്കുക. ഇപ്പം നല്ല ചൂടായിട്ട് കിടക്കുന്ന ഓയിലിലേക്ക് നമ്മൾ ഈ പൂരി ഇടുന്നു. അപ്പം ഈ പൂരി ഇത് റെഡിയായിട്ട് ഇത് തന്നെത്താൻ പൊങ്ങി വന്നോളും. നല്ല ഫുൾ ഫ്ലെയിമിലാണെങ്കിൽ, ഗ്യാസ് ഫുൾ ഫ്ലെയിമിലാണെങ്കിൽ ഇത് നന്നായിട്ട് പൊങ്ങി വരും. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് പൊങ്ങി വന്നു. കണ്ടോ? നമ്മൾ തിരിച്ചിടുക. ആ സമയത്തിനുള്ളിൽ നമ്മൾ പെട്ടെന്ന് ഇതിനിച്ചിരി പ്രാക്ടീസ് വേണം. ഇല്ലെങ്കിൽ പൂരി ഇതിപ്പോൾ നമ്മളത് അടുത്ത് മൂക്കുമ്പോഴത്തേനും നമ്മൾ അടുത്ത പൂരി റെഡിയാക്കണം, പരത്തുക. അപ്പം നമുക്കിത് ആദ്യത്തെ എടുക്കാറായി. അടുത്ത ഇടാം.
ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ വെക്കുക. ഇതിനകത്ത് കുറച്ച് ഓയിലെടുത്തിട്ട് പരത്തുക. ചെറുതായിട്ട് പൊങ്ങി വരുന്നതിൽ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തെടുത്താൽ നല്ല ഫുള്ളായിട്ട് പൊങ്ങി വന്നിട്ട് ഉണ്ടോ. മറിച്ചിടുക. അപ്പോഴത്തേനും നമുക്ക് അടുത്ത റെഡിയാക്കാം. ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ അടുത്ത പൂരി നമ്മളിവിടെ റെഡിയാക്കും. ഇങ്ങനെ അറിയാൻ മേലാത്തൊരു ഇത് നമ്മളൊരു കുക്ക് ടോപ്പ് നമ്മുടെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതിൽ പകുതി ഡൗ എടുത്തിട്ട് നന്നായിട്ട് ഇച്ചിരി എണ്ണ തേച്ച് നന്നായിട്ട് അങ്ങ് കുക്ക് ടോപ്പിൽ പരത്തിയതിന് ശേഷം എന്തെങ്കിലും ഒരു നല്ല വട്ടമുള്ളൊരു പാത്രത്തിൻ്റെ അടപ്പോ എന്തെങ്കിലും വെച്ച് അതിന് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണതിന് ഒപ്പം ഉണ്ടാക്കണമെങ്കിൽ ഇച്ചിരി പ്രാക്ടീസ് വേണം. ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ വെക്കുക. ചെറുതായിട്ടും തട്ടി കൊടുക്കുക. പൊങ്ങുന്നില്ലെന്ന് തോന്നുവാണെങ്കിൽ അപ്പം നമ്മുടെ പൂരി ഓൾമോസ്റ്റ് നമ്മൾ ഉണ്ടാക്കി. ഇനി ഞാൻ വേറൊരു രീതി ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ നമ്മൾ വേറൊരു പാത്രത്തിന് അടപ്പ് വെച്ച് നമുക്കിങ്ങനെ ഇപ്പം ഞാൻ 2 ബോൾ ഒരുമിച്ചാക്കി എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതെങ്ങനെ പാത്രത്തിന് അടപ്പ് വെച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കാണിക്കാം. നന്നായിട്ടിങ്ങനെ മാക്സിമം പരത്തുക. കുക്ക് ടോപ്പിൽ നന്നായിട്ട് പരത്തിയെടുക്കുക. അതിന് ശേഷം ഇങ്ങനെ എന്തെങ്കിലും ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് നമ്മളിങ്ങനെ ഷേപ്പിലൊന്ന് ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കറക്റ്റ് ഷേപ്പിൽ എല്ലാം ഒരേ ഷേപ്പിൽ കിട്ടും. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ പരത്തി എല്ലാം ആദ്യം എല്ലാ ബോളുകളും നമ്മളിങ്ങനെ റൗണ്ട് ആക്കി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് പിന്നെ ലാസ്റ്റ് ഓയിൽ ചൂടാകുമ്പോൾ ഓരോന്ന് പിറക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഞാൻ അതിന് വേണ്ടി ഓയിൽ ഓഫ് ചെയ്താണ്, ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ പൊങ്ങത്തില്ലത്. അതുണ്ടോ, കറക്റ്റ് പൊങ്ങി വന്നു. ഒന്നും ചെയ്യണ്ട. ഇങ്ങനെ പാത്രത്തിന് അടപ്പ് വെച്ച് എല്ലാം ഇങ്ങനെ കുക്ക് ടോപ്പിലോട്ട് മൊത്തം പരത്തുക. ഓയിൽ പുരട്ടി നന്നായിട്ട് പരത്തിയെടുക്കുക. അതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഒരു പാത്രം കൊണ്ട് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഉണ്ടാക്കി എല്ലാം ഒരേ ഷേപ്പിൽ ഞാനിപ്പോൾ ആദ്യം ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവർക്ക് എളുപ്പ വഴിയാണത്. നമുക്ക് മിച്ചം വന്നത് നമ്മൾ പിന്നെ ഉണ്ടാക്കാൻ പോകണം ലാസ്റ്റൊക്കെ. ഇങ്ങനെ ഓയിൽ പുരട്ടി ഉണ്ടാക്കുന്നതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഓയിൽ വേസ്റ്റ് ആകത്തില്ല. കാരണം അല്ലെങ്കിൽ അതിനകത്ത് ഗോതമ്പ് പൊടിയുടെ എല്ലാം വീണെല്ലാം ഓയിൽ അപ്പടി കരിഞ്ഞ പോലെ ഇരിക്കും. ഇതിൻ്റെ മുകളിലെല്ലാം കരിഞ്ഞിരിക്കും. നമ്മുടെ ലാസ്റ്റ് പൂരിയും ഉണ്ടാക്കുവാണ്. ബോളെല്ലാം കറക്റ്റായിരിക്കും. എവിടെയെങ്കിലും ഒരു തുള വീണ് കഴിഞ്ഞാൽ അത് പൊങ്ങത്തില്ല. ഇങ്ങനെ പൊങ്ങിയില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുറകെ കൂടെ തട്ടി പുറത്തൊന്ന് പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പൊങ്ങിപ്പോന്നുള്ളൂ. നമ്മളിപ്പോൾ കട്ട് ചെയ്തു അതിൻ്റെ ഇതല്ലായിരുന്നു, ഹോളൊക്കെ ഇടയ്ക്കെല്ലാം ഇച്ചിരി ചുളിവെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പൊങ്ങാതെ വന്നത്. ശരിക്കും ഞാൻ ആദ്യം പരത്തി പോലെ എല്ലാം നല്ല കറക്റ്റ് ഫൈനായിട്ട് നല്ല പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് ഉണ്ടോ പൂരി അതേ രീതിയിൽ കിട്ടും. ആ രീതി ഉണ്ടാക്കണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഇപ്പോൾ എണ്ണ ഒത്തിരി ഓവർ ചൂടായി പോയിട്ടിരിക്കുകയാണ്, പെട്ടെന്ന് ആകുന്നില്ല. നമുക്കിതിനൊപ്പം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇച്ചിരി നേരം ഓയിൽ നമ്മൾ സിമ്മിലാക്കി വെക്കുക. സിമ്മിലാക്കി വെച്ചിട്ട് നമ്മൾ കോരി എടുക്കുമ്പോഴത്തേന് ഓയിൽ സിമ്മിലാക്കുക. അത് കഴിഞ്ഞ് ഉണ്ടാക്കിയിടുക. അന്നേരം തന്നെ ഗ്യാസ് ഫുള്ളാക്കുമ്പോൾ പെട്ടെന്ന് അത് പൊങ്ങിക്കിട്ടും. പിന്നെ അത് ഒന്ന് മറിച്ചിട്ട് കഴിയുമ്പോഴത്തേന് ഗ്യാസ് സിമ്മിലേക്ക് ആക്കുക. അപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇത്ര സ്പീഡ് കാണത്തില്ല. സ്പീഡുള്ളവർക്ക് ഒപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്പീഡില്ലാത്തവർ ഇച്ചിരി ഗ്യാസ് കുറച്ച് വെച്ച് ഒപ്പം ഉണ്ടാക്കി എടുക്കുക. ഞാൻ ആദ്യം ഉണ്ടാക്കി കാണിച്ച സ്റ്റൈലാണ് ഏറ്റവും എളുപ്പം. നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കടലക്കറിയും ഞാൻ കാണിച്ചു തരാം. പൂരിയും തേങ്ങ വറുത്തരച്ച കടലക്കറിയും റെഡിയായി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആൻഡ് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പം ഇനി നമ്മൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.